ഇടയനുമായിട്ട് ബന്ധിപ്പിച്ചിരുത്തുന്നത്. എന്നാൽ അതല്ല ബന്ധം. ഇടയനും അല്ലെങ്കിൽ ആടുകളും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് വചനബന്ധമാണ്. വചനമാണ് ദൈവം ആടുകൾക്കുള്ള ഭക്ഷണം. യഥാർത്ഥമായി വചനം പ്രസംഗിച്ചുകൊണ്ട് ദൈവത്തിന് കൊള്ളാവുന്നതായി നിൽപ്പാനെന്ന് പറയുന്നുണ്ട്. പ്രൈസ് ലോർഡ്. ഹല്ലേലൂയ. 2 തിമോത്തിയോസ് 2:15 നമ്മൾ വായിക്കുന്നു, നീ സത്യവചനത്തെ യഥാർത്ഥമായി പ്രസംഗിച്ചുകൊണ്ട് ദൈവത്തിന് കൊള്ളാവുന്നതായി നിൽപ്പാൻ ശ്രമിക്കുക, ലജ്ജിപ്പാൻ സംഗതിയില്ലാത്ത വേല. ആ വാക്യം വായിച്ചട്ടെ, 2:15. ആ, ലജ്ജിപ്പാൻ സംഗതിയില്ലാത്ത വേലക്കാരനായൊക്കെ നിൽക്കുന്നത് നമ്മൾ അതിന്റെ മാനദണ്ഡം എന്ന് പറയുന്നത് ഒരു വിഷയത്തിലും ഒന്നും ഒരു കുറവുമില്ലാതെ പാസ്റ്റർ കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി ഇറങ്ങി, ആ ദൈവദാസൻ ഇറങ്ങിയ മുതൽ അദ്ദേഹത്തെ ദൈവം അനുഗ്രഹിക്കുന്നുണ്ട്, അയാൾക്ക് ഒരു ലജ്ജയുമില്ല. ഇന്ന് അതാണ് മാനദണ്ഡം പലരും നോക്കുന്നത്. നീതിമാൻ തന്റെ വിശ്വാസം ജീവിക്കും എന്ന് പറയുമ്പോൾ നമുക്ക് ഞാൻ ഇന്ന വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, എനിക്ക് ഇന്ന ആവശ്യങ്ങളുണ്ട്, അതാണ് നീതിമാന്റെ ലക്ഷണം. അല്ലാതെ എനിക്കെല്ലാം ഇങ്ങനെ വന്ന് കിടപ്പുണ്ട്, പോയി അടുത്ത് വിഡ്രോ ചെയ്തിട്ട് കാര്യങ്ങൾ നടത്തിയാൽ മതി എന്ന് പറയുന്നത് നീതിമാന്റെ ഒരു വിശ്വാസ ജീവിതമല്ലത്. ദൈവം എപ്പോഴും അങ്ങനെയാണ് നമ്മളെ നടത്തിക്കൊണ്ട്. നമ്മുടെ വിശ്വാസ ജീവിതം എന്ന് പറയുന്നത്, ഇപ്പൊ ഈ സഹോദരി സാക്ഷ്യം പറഞ്ഞ് കേട്ടില്ല, ഇന്ന വിഷയം ഇത്ര രൂപയുടെ ആവശ്യം, ഈ വിഷയമുണ്ട് കർത്താവെ, മനുഷ്യരോട് പോയി പറയണ്ട. അത് ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് നമ്മൾ പ്രാർത്ഥിച്ച് കരഞ്ഞ് പറഞ്ഞുകൊണ്ടിരുന്നാൽ കർത്താവ് തക്ക സമയത്ത് നമുക്ക് വേണ്ടി കാര്യങ്ങൾ നടത്തി തരും. അതാണ് വിശ്വാസ ജീവിതം എന്ന് പറയുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇറങ്ങിയിട്ട് 89 ഇറങ്ങിയതാണ്. 90 എൻ്റെ സ്നാനം. 8 വർഷക്കാലം പുരോഹിതനായിട്ടൊക്കെ സേവനം ചെയ്ത ഒരു ഫാൻസി ഡ്രസ്സ് ഒരു ഇട്ടുണ്ട് ഇങ്ങനെ നടന്ന്, ഒരു ഫാൻസി ഡ്രസ്സിന് പോകുമ്പോൾ ഇടുകയില്ല, ഒരു കുപ്പായൊക്കെ ഇട്ട് ഇങ്ങനെ ആണും പെണ്ണും അല്ലാത്തൊരു വേഷത്തിൽ ഇങ്ങനെ നടന്ന് 8 വർഷക്കാലം ഉണ്ടായിരുന്നു ബേസലോൺ. അപ്പോൾ യാതൊരുവിധ സന്തോഷവുമില്ലായിരുന്നു. ഇപ്പോൾ ഈ പറയുന്ന വിശ്വാസ ജീവിതത്തിന്റെ യാതൊരു ആപ്ലിക്കേഷനും അവിടെ ആവശ്യമില്ല. കാരണം ഇന്നൊരു കൺവെൻഷൻ നടത്തണമെങ്കിൽ കർത്താവിന്റെ സന്നിധിയിൽ നിന്ന് കരയണം, കർത്താവെ ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല, നീ തന്നെ ഞങ്ങൾക്ക് അതിന്റെ മുഖാന്തരങ്ങൾ ഒരുക്കണം, ഞങ്ങൾക്ക് എവിടെയാണ് ഗ്രൗണ്ട്, അതിന്റെ സൗണ്ട് സിസ്റ്റം വേണം, ആൾക്കാരെ വേണം, ഇതെല്ലാം വേണം, കർത്താവെ മ്യൂസിക് സിസ്റ്റം എല്ലാം വേണം എന്ന് പറഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥിച്ച് അതിന്റെ ഓരോ മുഖാന്തരങ്ങൾ ഓരോ സമയം ഇങ്ങനെ ഒരുക്കപ്പെട്ടതിന് ശേഷം കൺവെൻഷൻ നടത്തുന്നത്. അന്ന് കരിസ്മാറ്റിക്കിൽ ആയിരുന്നപ്പോൾ കൺവെൻഷൻ നടത്തുന്നത് പറഞ്ഞാൽ ഒന്നുമില്ല, അച്ഛന്റെ ഒരു ഇടവപ്പള്ളിയിൽ പോയിട്ട് അച്ഛനെ പറഞ്ഞ് ഈ കരിസ്മാറ്റിക്കിന്റെ ധ്യാനത്തിന്റെ ആവശ്യകതയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയതിനു ശേഷം അച്ഛന്റെ ഒരു അനുവാദം കിട്ടിയാൽ മാത്രം മതി. പിന്നെ എല്ലാം റെഡിയാണ് അവിടെ. കാരണം പന്തൽ കെട്ടാൻ ഉടനെ ആൾക്കാരെ അറേഞ്ച് ചെയ്യുക, പൈസ ഇങ്ങനെ ബാങ്കിൽ പോയി വിഡ്രോ ചെയ്താണ്, അവിടെ കിടക്കുക, ഇങ്ങനെ കട്ടിക്ക് കിടക്കുകയാണ്. അവിടുന്ന് ആവശ്യത്തിന് പണം ഇങ്ങനെ വിഡ്രോ ചെയ്ത് കൊണ്ടുവന്നിട്ട് പന്തൽ കെട്ടുകാരെ കൊടുക്കുക, മറ്റു ഇടപാടുകളെല്ലാം നോട്ടീസ് അടിക്കുക, വാൾ പോസ്റ്റർ ഒട്ടിക്കുക, എല്ലാ കാര്യങ്ങളൊക്കെ റെഡിയാ, അവിടെ റെഡിയാ. ഒരു സാങ്ഷൻ മാത്രം മതി, വികാരിച്ചൊന്ന് എസ് എന്ന് പറഞ്ഞാൽ മതി, നടത്തിക്കോ, നിങ്ങൾ കൺവെൻഷൻ നടത്തിക്കോ. ചില അച്ഛന്മാരോട് നിങ്ങളുടെ കയ്യടിയും കൂത്തും പാട്ടും ഒന്നും ഇവിടെ പറ്റത്തില്ല, ഈ പള്ളിയിലൊന്നും അത് പറ്റത്തില്ല, അതൊക്കെ വേറെ എവിടെയെങ്കിലും പോയി നടത്തിക്കോ എന്ന് പറയുന്ന പഴഞ്ച അച്ഛന്മാരുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ കാലങ്ങൾക്കെല്ലാം വ്യത്യാസം വന്നു. എല്ലാവർക്കും ഇപ്പൊ കയ്യടിയും പാട്ടും ഒക്കെ ആവശ്യമുണ്ട്. ആരും പെന്തക്കോസ്തിലേക്ക് പോകാതെ, വിശ്വാസ ജീവിതത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി കത്തോലിക്ക സഭയിൽ ഉണ്ടാക്കി വെച്ച ഒരു പ്രസ്ഥാനമാണ് നവീകരണ പ്രസ്ഥാനം. കാരണം അവർ പറയണത്, നിങ്ങൾക്ക് ഇവിടെ, നിങ്ങൾ എന്തിനാ അങ്ങോട്ട് പോകണം, ഇവിടെ ഉണ്ടല്ലോ കയ്യടിയും പാട്ടും, ഇവിടെ ഉണ്ടല്ലോ അന്യഭാഷണം, ഇവിടെ ഉണ്ടല്ലോ കൃപാവരങ്ങൾ, നിങ്ങൾ എന്തിനാ അങ്ങോട്ട് പോകുന്നതെന്ന് പറഞ്ഞ് ഉണ്ടാക്കി വെച്ചൊരു സാധനമാണ്. ആരും അങ്ങോട്ട് പോകാതെ സഭയ്ക്കുള്ളിൽ തന്നെ നിൽക്കാൻ വേണ്ടി ഒരുക്കിയ ഒരു കാര്യമാണ് നവീകരണ പ്രസ്ഥാനം. പക്ഷെ ഇന്ന് അതൊരു ഗ്രൗണ്ട് വർക്കായി മാറി അതിലൂടെ അനേകം വിശ്വാസ ജീവിതത്തിലേക്ക് വരികയാണ്. ഞാൻ ഇന്ന് നിങ്ങളുടെ മധ്യത്തിൽ കർത്താവിന്റെ ദാസനായി നിൽക്കുന്നതും നവീകരണ പ്രസ്ഥാനം ഉണ്ടായതുകൊണ്ടാണ്. കാരണം ഞാൻ സെമിനാറിൽ പഠിച്ചു 10 വർഷം, പക്ഷെ അതുകൊണ്ട് ബൈബിളൊന്നും തുറന്ന് വായിക്കേണ്ടി വന്നില്ല. അവിടെ കാനോൻ നമസ്കാര പുസ്തകമുണ്ട്, മുടങ്ങാതെ രാവിലെ ഉച്ചയ്ക്കും രാത്രി ഒക്കെ പോയി പ്രാർത്ഥനയ്ക്ക് ചെന്നാൽ മതി, നല്ല ആത്മീയമതയുള്ള ഒരു സമ്മാശനായിട്ട് അവിടെ നിൽക്കാം. ബൈബിൾ വായിക്കണമെന്നില്ല. നമസ്കാരം, കാനോൻ നമസ്കാരമുണ്ട്, അത് രാവിലെയുണ്ട്, ഉച്ചയ്ക്കുണ്ട്, രാത്രിയുണ്ട്, 3 നേരം മുടങ്ങാതെ അതിന് പോയി കഴിഞ്ഞാൽ നമ്മൾ അവസാനം പഠിച്ചു കഴിയുമ്പോൾ ഇയാളുടെ ആത്മീയ നിലവാരം എങ്ങനെയുണ്ട്, ഗുഡ് എന്ന് പറഞ്ഞ് നമുക്ക് സർട്ടിഫിക്കറ്റ് ബിഷപ്പിന് അയച്ചു കൊടുക്കും. അയാൾ ബൈബിളും വായിച്ചു, ബൈബിൾ ജ്ഞാനമുണ്ടോ, ഇതൊന്നും അവിടെ വിഷയമല്ല. അങ്ങനെ മുടങ്ങാതെയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ആളാണ്, പക്ഷെ ബൈബിൾ വായിച്ചിരുന്നില്ല. ബൈബിൾ പഠിപ്പിച്ചു, അതൊക്കെ വലിയ ഈ സൈക്ലോസ്റ്റൈസ് ചെയ്ത കോപ്പി, അതിൻ്റെ പ്രിന്റഡ് ഫോംസിൽ നോട്ട്സൊക്കെ കിട്ടി, അതൊക്കെ പഠിച്ച് കാണാതെ എഴുതിയ. ബൈബിൾ വായിച്ചിട്ടൊന്നും അല്ലേ ഞാൻ പഠിച്ചത്. ബൈബിൾ ക്ലാസ്സിൽ കൊണ്ടുവരണമെന്നും ആരും പറഞ്ഞിരുന്നില്ല. ബൈബിൾ കൊണ്ടുപോകാതെയൊക്കെ പഠിച്ചത്. അവിടെ പഠിക്കുന്ന ഫിലോസഫി, തിയോളജി, മരിയോളജി, ഇങ്ങനെ തുടങ്ങിയ ഒത്തിരി ശാസ്ത്രങ്ങൾ ഇങ്ങനെ പലതുണ്ട്. ഇതൊക്കെ ഇങ്ങനെ പഠിപ്പിച്ചു വിടുകയാണ്. ബൈബിളിനെ ഒന്നും പ്രത്യേകമായിട്ട് അതിനൊന്നും ഒരു പ്രാധാന്യമില്ല. ഇതൊക്കെ നിങ്ങൾ പഠിച്ച് പരീക്ഷ എഴുതി പുറത്തേക്ക് വന്നാൽ മതി, അച്ഛനായിട്ട് പുറത്തേക്ക് വന്നാൽ മതി, പിന്നെ കാര്യമേറ്റെന്നുള്ളതാണ് അവർ പറയുന്നത്. അങ്ങനെ ഞാനായിരുന്ന സ്ഥലത്ത് എനിക്കിതൊന്നും വായിക്കാൻ അവസരം കിട്ടില്ല. പക്ഷെ പുറത്തേക്ക് വന്നപ്പോൾ കരിസ്മാറ്റിക്കിന്റെ ഡയറക്ടറായിട്ട് ബിഷപ്പിനെ അപ്പോയിന്റ് ചെയ്തു.
അതും ചില വർഷങ്ങൾ കെഞ്ചിയും വിഷമിച്ചും ഉള്ളിൽ പൊള്ളയായിട്ടൊക്കെ നടന്നു. ആദ്യത്തെ പൗരോഹിത്യ ജീവിതത്തിന്റെ ആദ്യത്തെ 5 വർഷം 4 വർഷം ഇങ്ങനെ വെറുതെ പോവുകയായിരുന്നു. ബിഷപ്പിന്റെ സെക്രട്ടറി ആയിട്ട് ഇങ്ങനെ ബിഷപ്പിന്റെ കൂടെ, ബിഷപ്പിന്റെ പ്രോഗ്രാമാണ് എൻ്റെ പ്രോഗ്രാം, എനിക്ക് സ്വന്തമായിട്ട് പ്രോഗ്രാം ഒന്നുമില്ല. ബിഷപ്പിന്റെ വിസിറ്റേഷനെ നോക്കുക, അവരെ കൊള്ളാവുന്നവരെ മാത്രം പറഞ്ഞു വിടുക, ബാക്കിയുള്ളവരോട് പറയാം നിങ്ങൾ പോയിക്കോ, ബിഷപ്പിന് സമയമില്ലെന്ന് പറഞ്ഞ് അവരെ തള്ളിവിടുക. എന്നിട്ട് ബിഷപ്പിന്റെ കൂടെ ഇങ്ങനെ കാറിലങ്ങ് പോവുക, വെഞ്ചരിപ്പ് ആഘോഷങ്ങൾ, വിവാഹ കർമ്മങ്ങൾ ഒക്കെ കൂടി ഇങ്ങനെ നടക്കുക, സുഖമായിട്ട് ഇങ്ങനെ നടക്കുക, ഒരു മന്ത്രിയുടെ പിയെ നടക്കുന്നത് പോലെ. എന്നാൽ എൻ്റെ ഉള്ളിലെ ആഗ്രഹപ്രകാരം എനിക്കൊരു ശുശ്രൂഷ ചെയ്യാനൊന്നും അവസരമുണ്ടായില്ല. അതിനുശേഷം കർത്താവ് അവസരം ഒരുക്കി. കരിസ്മാറ്റിക്കിന് ഡയറക്ടറായിട്ട് എന്നെ നിയമിച്ചപ്പോൾ എനിക്ക് കൂടുതൽ അതിൽ ഇൻവോൾവ് ആകാനും, ചില സമയത്ത് ടീം വിളിച്ചിട്ടാണ് നമ്മൾ ധ്യാനം നടത്തുന്നത്. ടീമിന് വരാൻ പറ്റില്ലെന്ന് തലേദിവസമായിരിക്കും വിളിച്ചു പറയുന്നത്. അങ്ങനെ തലേദിവസം വിളിച്ചു പറയുമ്പോൾ ആണ് ഡയറക്ടർ അച്ഛനെ ചൂട് പിടിക്കുന്നത്. അപ്പോൾ നാളെ ധ്യാനമല്ലേ, എന്ത് ചെയ്യണം, ആൾക്കാർക്ക് വരുമ്പോൾ വചനം കൊടുക്കണ്ടേ. അപ്പോൾ അന്ന് രാത്രി ഉറങ്ങാതെ ഇരുന്ന് ബൈബിളൊക്കെ എടുത്തു വെച്ച് തുറന്ന് ആവശ്യത്തിന് മുമ്പിൽ ഇരുന്ന് വായിച്ചു വന്നപ്പോൾ സത്യങ്ങളെല്ലാം കർത്താവ് എനിക്ക് വെളിപ്പെടുത്തി. പ്രൈസ് ദി ലോർഡ്. ഇതാണ് എൻ്റെ സാക്ഷ്യത്തിന്റെ ഒരു രത്നച്ചുരുക്ക്. ഞാൻ പറയാം, ഈ വചനത്തിലെ സത്യങ്ങളെ വചനം വായിച്ചാലേ അറിയുള്ളൂ. ഒരു വ്യക്തിക്ക് രൂപാന്തരം വന്നെങ്കിൽ കുറെ കഥകളും സിനിമാ കഥകളും നോവലിന്റെ കഥയും പറഞ്ഞൊന്നും നമ്മുടെ പള്ളിയിൽ ആർക്കും രൂപാന്തരം ഉണ്ടാകത്തില്ല. ഞാൻ ഓർക്കുന്നുണ്ട്, കരിസ്മാറ്റിക്കിൽ വരുന്നതിന് മുമ്പ് ഞായറാഴ്ചത്തെ പ്രസംഗം കൊഴിപ്പിക്കാൻ വേണ്ടി വായിച്ച ഇംഗ്ലീഷ് നോവലിന്റെ കഥകളൊക്കെ ഇങ്ങനെ സമ്മറൈസ് ചെയ്ത് ആ കഥകൾ പറയുക. അതിലെ കഥാപാത്രങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലാത്ത ഇംഗ്ലീഷ് കഥാപാത്രങ്ങളുടെ പേരൊക്കെ പറയുമ്പോൾ തന്നെ ആൾക്കാർക്ക് വലിയ സന്തോഷമായി. ഇങ്ങനെ ഒരു കഥ പറയുക. അല്ലെങ്കിൽ നിങ്ങൾ ആരും കാണുന്നതിന് മുമ്പ് റിലീസായ പുതിയ സിനിമ പോയി ടൗണിൽ പോയി കണ്ടിട്ട് വന്നിട്ട് അതിന്റെ കഥ, ഇന്നൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്, അതിന്റെ കഥ ഒന്ന് ചുരുക്കി പറഞ്ഞാൽ പ്രസംഗമായി. നിങ്ങൾ ഇത് യാഥാർത്ഥ്യമാണ് പറയുന്നത്, ഞാൻ മറ്റാരുടെയും കാര്യമല്ല പറയുന്നത്. ഇങ്ങനെയൊക്കെ ഉള്ള പ്രസംഗങ്ങളാണ് നടത്തിക്കൊണ്ടിരുന്നത്. വചനത്തിന് സ്ഥാനമില്ല. എന്നാൽ വചനം വായിക്കുമ്പോൾ, വചനം നമ്മുടെ ഉള്ളത്തിലേക്ക് കടക്കുമ്പോൾ നമ്മളിൽ ഒരു രൂപാന്തരം ഉണ്ടാവും. പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ. നമ്മുടെ അകത്തെ മനുഷ്യനൊന്നും ഉണരും. പ്രൈസ് ദി ലോർഡ്. അവിടെയാണ് രക്ഷ എല്ലാം നാമ്പെടുക്കുന്നത്. പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ. വചനമാണ് നമ്മളെ ജീവിപ്പിക്കുന്നത്. വചനമാണ് നമ്മളെ രക്ഷയിലേക്ക് നയിക്കുന്നത്. വചനത്തിന്റെ ശക്തി, വചനം എന്ന് പറഞ്ഞാൽ ക്രിസ്തു യേശു തന്നെയാണ്. പ്രൈസ് ദി ലോർഡ്. ഈ വചനം നമ്മളിലേക്ക് വരണം. അങ്ങനെ വചനം വന്നപ്പോൾ എനിക്ക് രൂപാന്തരം ഉണ്ടായി. അപ്പോസ്തലപ്രവൃത്തി 4:12 നമുക്ക് എല്ലാവർക്കും ബൈഹാർട്ടാണ്. മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. അത് കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമമാണ്. ഈ ഒരു വെളിപ്പാട് നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എങ്ങനെ ഈ പുണ്യാളന്മാരുടെ മുമ്പിൽ പോയി നിൽക്കും? എത്ര പുണ്യാളന്മാരുടെ നൊവേനകളൊക്കെ നടത്തുമ്പോൾ റാഫീച്ചൻ നൊവേന നടത്തിയാൽ ഞങ്ങൾക്ക് സന്തോഷമാണ് എന്ന് പറഞ്ഞ് പലരും നൊവേനയ്ക്ക് മാത്രം എന്നെ സ്പെഷ്യലൈസ് ചെയ്ത് ആദ്യകാലങ്ങളിൽ വിളിച്ചിട്ട് പോയത് ഞാൻ ഓർക്കുകയാണ്. പിന്നീട് ആ പറഞ്ഞവർ തന്നെ പറയണം ഇയാൾ നൊവേനയ്ക്കെതിരാണ്, ഇയാൾ സഭയ്ക്കെതിരായിട്ടാണ് പ്രസംഗിക്കുന്നത്. ഞാൻ ദൈവവചനം പച്ചയായിട്ട് പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോൾ ഈ ജനമെല്ലാം പറയുന്നത് സഭയ്ക്കെതിരായി പ്രസംഗിക്കുന്നു. അപ്പോൾ അതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായത്, സഭ ദൈവവചന പ്രകാരമല്ലാത്തത് കൊണ്ട് ദൈവവചനം പ്രസംഗിക്കുമ്പോൾ അത് കേൾക്കുന്നവർക്ക് സഭയ്ക്കെതിരായിട്ട് പ്രസംഗിക്കുന്നത് പോലെ തോന്നുന്നതാണ്. നമ്മൾ ആരും ഒരു സഭയ്ക്കും എതിരല്ല. സഭ ഒന്നേ ഉള്ളൂ, സത്യസഭ ഒന്നേ ഉള്ളൂ, ഒരു സഭയേ ഉള്ളൂ. ആ സഭ എന്ന് പറയുന്നത് ദൈവത്തിന്റെ വചനപ്രകാരം വചനപ്രകാരം ചിട്ടപ്രകാരം നിർണയിക്കപ്പെട്ട് അതിനെ രൂപാന്തരപ്പെടുത്തി എടുത്തിരിക്കുന്ന യേശുവിന്റെ ശരീരത്തിൽ അവയവങ്ങളായിരിക്കുന്ന ജനം അടങ്ങിയിരിക്കുന്ന രക്ഷിക്കപ്പെട്ടവരുടെ കൂട്ടമാണ് ആ സഭ. പ്രൈസ് ദി ലോർഡ്. അപ്പോൾ ഈ വചനം ഇങ്ങനെ സത്യമായിട്ട് പറയാൻ തുടങ്ങിയപ്പോൾ എതിർപ്പുകളുണ്ടായി, പ്രതികൂലങ്ങളുണ്ടായി. അപ്പം നാട്ടുകാരും കൂടെ നിന്ന് ആരാധിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിച്ചവരും മാറി എന്നിട്ട് പറഞ്ഞ് റാഫീച്ചൻ ആള് ശരിയല്ല, ഇപ്പൊ മുമ്പത്തെ പോലെയല്ല, പ്രസംഗം കുറച്ചുകൂടി കട്ടിയായി, പ്രസംഗമൊക്കെ ഇങ്ങനെ ബിഷപ്പിനെതിരായിട്ട് പറയുന്ന പോലെ അല്ലെങ്കിൽ സഭയ്ക്കെതിരായിട്ട് പ്രസംഗം. ഇയാളെന്താ ഇങ്ങനെ അച്ഛനായിട്ട്, നമ്മൾ നല്ലൊരാളായിരുന്നു, എന്ത് പറ്റിയെന്നറിയാൻ പാടില്ല, പുള്ളിക്ക് എന്ത് പറ്റിയെന്നറിയാം. ഇന്നും നിങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങളുടെ സ്വന്തക്കാരും നാട്ടുകാരും ഒക്കെ പറയുന്നത് ഇത് തന്നെയാണ്. ഇതൊരച്ഛനാകുമ്പോൾ കുറച്ചുകൂടി അവർ ഒന്നുകൂടി ശ്രദ്ധിച്ച് പറയാൻ തുടങ്ങുമെന്നുള്ളൂ. നിങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നത് അവർ നല്ല ആൾക്കാരായിരുന്നു, ഇപ്പൊ എന്ത് പറ്റിയെന്നറിയാൻ പാടില്ല. ഇപ്പൊ ദേ കണ്ടില്ലേ, ഒരു പ്രത്യേക ടൈപ്പായി മാറി. എപ്പോഴും ബൈബിൾ കൊടുത്തിട്ട് അങ്ങോട്ട് പോകണം, ഞായറാഴ്ച കാണാനേ കിട്ടത്തില്ല, പോകുന്ന ഒരു ഫംഗ്ഷൻ വിളിച്ചാൽ വരത്തില്ല, അവരവിടെ വരത്തില്ല, ഇവിടെ വരത്തില്ല, അവന്റെ സ്വന്തം ആൾക്കാരാണ്, മരിച്ചിട്ട് കുഴിയാഴ്ച അറിയിച്ചു, 7 അടി വരുന്നില്ല, ഇത് എന്ത് ഇങ്ങനെയാ ഉണ്ടോ മനുഷ്യര് എന്ന് പറയാൻ തുടങ്ങും.